പുൽക്കൂട്ടിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ക്രിസ്മസ് ഏറെ സന്തോഷത്തിൻ്റെ ദിനങ്ങളാണ് നമുക്ക് സമ്മാനിക്കുക. എങ്കിലും ഉണ്ണീശോയുടെ ജനനം എല്ലാവർക്കും സന്തോഷം നൽകിയെന്ന് പറയുക വയ്യ. യോസേപ്പിൻ്റെയും മാതാവിൻ്റെയും മുട്ടിവിളി കേട്ട് അസ്വസ്ഥരായ അനേകം സത്ര ഉടമകൾ അവിടെ ഉണ്ടായിരുന്നു. ഉണ്ണീശോയുടെ ജനനവാർത്ത അറിഞ്ഞ പീലാത്തോസ് ആവട്ടെ അത്യന്തം അസ്വസ്ഥനാവുകയും അനേകായിരം കുഞ്ഞുങ്ങളുടെ ജീവൻ ഒടുക്കാൻ കാരണമാവുകയും ചെയ്തു. നിലവിളി കൊണ്ട് ആ പ്രദേശം മുഴുവൻ നിറഞ്ഞു. എങ്കിലും ഉണ്ണീശോയെ സ്വീകരിച്ചവർക്കെല്ലാം ആനന്ദമായിരുന്നു. യോസേപ്പിന്, മറിയത്തിന്, ആട്ടിടയന്മാർക്ക്, ജ്യോതിഷികൾക്ക് അങ്ങനെ ഒരു നീണ്ട നിര തന്നെ. ഈശോയുടെ സാന്നിധ്യത്തിൻ്റെ പ്രത്യക്ഷ അടയാളങ്ങളാണ് നാം ഓരോരുത്തരും. വളരെ പ്രത്യേകമായി പറഞ്ഞാൽ നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കന്മാർ, സഹോദരി സഹോദരന്മാർ, ഭാര്യ, ഭർത്താവ്, ഏറ്റവും അടുത്ത അയൽക്കാർ, നല്ല കൂട്ടുകാർ എന്നിങ്ങനെയുള്ളവരെല്ലാം, ഇവരുടെ എല്ലാം സാന്നിധ്യം നമുക്കെല്ലാം സന്തോഷമാണ് എപ്പോഴും നൽകുക. നമ്മുടെ സാന്നിധ്യം ഇവർക്കെല്ലാം എപ്രകാരമുള്ളതാണ് എന്നുകൂടി നമുക്കൊന്ന് ചിന്തിക്കാം. സന്തോഷകരമായ സാന്നിധ്യം കൊണ്ട് ഈ ക്രിസ്മസ് കാലയളവിലും തുടർന്നുള്ള നമ്മുടെ ജീവിതത്തിലും മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഒരു നല്ല പുൽക്കൂടിൻ്റെ അനുഭവം കൊടുക്കാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ. അതിന് ഉണ്ണി ഈശോ നമ്മളെ സഹായിക്കട്ടെ.